തിരുവല്ലാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവല്ലാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവല്ലാമല. സംസ്ഥാനതല സമ്മേളനത്തിൽ കായിക വൈജ്ഞാനിക മത്സരങ്ങളിൽ നിരവധി സമ്മാനങ്ങൾ നേടി വല്ലങ്ങിപ്പാറ സ്വദേശികൾ. അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ യുവജന സംഘടനയായ മജ്ലിസ് ഖുദ്ദാമുൽ അഹമ്മദിയയുടെയും ബാലജന സംഘടനയായ മജ്ലിസ് അത്താവുൽ അഹമ്മദിയയുടെയും സ്റ്റേറ്റ് സമ്മേളനം കണ്ണൂരിലെ കൂടാളിയിൽ പ്രൗഢഗംഭീരമായി സമാപിച്ചു. അഹമ്മദിയ മുസ്ലിം യുവജന വിഭാഗത്തിന്റെ സംസ്ഥാനതല സംഗമം കൂടാളിയിലെ ബൈത്ത് സുബാഹിന്റെ അങ്കണത്തിൽ വെച്ച അഹമ്മദിയ മുസ്ലിം യുവജന സംഘടനയായ മജ്ലിസ് ഖുദ്ദാമുൽ അഹമ്മദിയയുടെ അഖിലേന്ത്യാ അധ്യക്ഷൻ മൗലാന ഷമീം ഗോറി ഉദ്ഘാടനം ചെയ്തു. അതുപോലെ തന്നെ സമൂഹത്തിന് ഒരു നല്ല വ്യക്തിത്വമായി നാം മാറണം എന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ, സമൂഹത്തിൻ്റെ സേവകരായിക്കൊണ്ട് നമ്മൾ മാറണം എന്ന് നാം ആഗ്രഹിക്കുന്നുവെങ്കിൽ, നമ്മൾ കൂടുതലായിക്കൊണ്ട് പരിശ്രമിക്കുകയും കൂടുതൽ അറിവ് നേടുകയും അതുപോലെ തന്നെ നമ്മുടെ ഈ ഉത്തരവാദിത്തങ്ങളെ നമ്മൾ നിറവേറ്റുകയും ചെയ്യുക. സമ്മേളന കമ്മിറ്റി പ്രസിഡന്റ് റിഷാദ് സാഹിബ്, മൗലവി അബ്ദുൾ വക്കീൽ നിയാസ് സാഹിബ്, അതാവുൽ ബഷീർ സാഹിബ്, കെ അബ്ദുൾ അസീസ് സാഹിബ്, സി ഹസൻ സാഹിബ്, മൗലവി മുബഷീർ അഹമ്മദ് സാഹിബ് തുടങ്ങി നിരവധി പേർ പ്രസംഗിച്ചു. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നും പ്രതിനിധികൾ പങ്കെടുത്ത സമ്മേളനത്തിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും 1ഉം 2ഉം സ്ഥാനം കരസ്ഥമാക്കി വന്ന ടീമുകളെ ഉൾക്കൊള്ളിച്ച വിവിധ കായിക വൈജ്ഞാനിക മത്സരങ്ങൾ, പുസ്തക പരിചയ ചർച്ച, ലൈഫ് സ്കിൽസ്, ചോദ്യോത്തര വേദി തുടങ്ങിയ വ്യത്യസ്ത പരിപാടികളാണ് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയത്. വൈജ്ഞാനിക മത്സരങ്ങളിൽ കൂടുതൽ പോയിന്റ് നേടി 1ാം സ്ഥാനം കരസ്ഥമാക്കിയ തൃശൂർ പാലക്കാട് ജില്ലാ യുവജന സംഘടനയ്ക്കും, സ്പോർട്സ് ഇനങ്ങളിൽ കൂടുതൽ പോയിന്റ് കരസ്ഥമാക്കിയ എറണാകുളം ജില്ലയ്ക്കും, സ്പോർട്സിലും വൈജ്ഞാനിക മത്സരങ്ങളിലും 1ാം സ്ഥാനം നേടിയ തൃശൂർ പാലക്കാട് ജില്ലാ ബാലജന സംഘടനയ്ക്കും ട്രോഫിയും സർട്ടിഫിക്കറ്റും നൽകി ആദരിച്ചു. സംസ്ഥാന തലത്തിൽ കൂടുതൽ പോയിന്റ് കരസ്ഥമാക്കിയ ചേലക്കര വല്ലങ്ങിപ്പാറ സ്വദേശികൾക്ക് ജില്ലാ യുവജന സംഘടനാ പ്രസിഡന്റ് എം റിഷാദ് നന്ദി അറിയിച്ചു. CCV ന്യൂസ്, ചേലക്കര.